ഹായ് ഫ്രണ്ട്സ്, സിസ്റ്റേഴ്സ് ഫുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചിക്കൻ കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു 5-6 പീസ് ചിക്കൻ എടുത്ത് ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ഗ്ലാസ് വെള്ളം, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി അടച്ച് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ചിക്കനൊക്കെ പാകമായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആണിത്. 2 പച്ചമുളക്, 2 സവാള, ആവശ്യത്തിന് മല്ലിയില, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി. ഇനി ഇതെല്ലാം നന്നായി ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞു വെക്കണം. അപ്പോൾ അതെല്ലാം പാകമായിട്ടുണ്ട്. ഇനി നേരത്തെ വെച്ച ചിക്കനൊക്കെ ഒന്ന് അതിലേക്ക് ആ മുളക് പൊടിയും ഒക്കെ ഒന്ന് സെറ്റായിട്ട് ഒന്ന് പാകമായി മാറ്റി വെച്ചതാണിത്. ഇനി ഒരു പാൻ വെച്ച് നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ അതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓരോന്നായിട്ട് നമുക്കതൊന്ന് വഴറ്റിയെടുക്കണം. ആദ്യം സവാള ചെറുതായിട്ടൊന്ന് വഴറ്റണം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കണം. അപ്പോൾ നമ്മുടെ സവാളയുടെ വേവൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ബാക്കിയുള്ള ഓരോന്നും ഇട്ട് നന്നായി ഒന്ന് ചേർത്ത് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അതോടൊപ്പം തന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല അതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ചേർത്തിളക്കണം. ബാക്കിയുള്ള നമ്മുടെ കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ ചിക്കൻ്റെ എല്ലൊക്കെ ഒന്ന് കളഞ്ഞ് ആ ഇറച്ചി മാത്രം ഒന്ന് നമുക്ക് മിക്സിയിൽ ജാറിലിട്ടൊന്ന് കറക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ആ ചിക്കൻ പീസൊക്കെ പാകമായിട്ടുണ്ട്. ഇനി ഇത് നേരത്തെ വഴറ്റി വെച്ച് ആ കൂട്ടിലിട്ട് ചേർത്തിളക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള നമ്മുടെ കൂട്ട് തയ്യാറാക്കാം. ഇനി അതിനായിട്ട് ഒരു 10 മുട്ട ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ എഗ്ഗും ഞാനിതിൽ പൊട്ടിച്ച് ചേർക്കുന്നുണ്ട്. ഒരു കുറച്ച് വലിപ്പമുള്ള ബൗളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി തയ്യാറാക്കി വെച്ച ആ കൂട്ട് ഇതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതൊക്കെ ഒന്ന് സെറ്റാക്കി നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവ് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഒരു നുള്ള് ഉപ്പ് കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ തയ്യാറാക്കി വെച്ച ഈ കൂട്ടൊന്ന് ഒഴിച്ച് എല്ലാ ഭാഗവും ഒരുപോലെ ആക്കിയെടുക്കാം. അപ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു 1/2 മണിക്കൂർ ചെറിയ തീയിൽ വേണം ഇത് വേവിക്കുവാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഇത് 1/2 മണിക്കൂർ ആയപ്പോഴേക്കും പാകമായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യുകയാണ്. ഇത് കാണുമ്പോൾ ഭംഗിയൊക്കെ തോന്നുന്നില്ലേ? അതിനേക്കാൾ ഏറെയാണ് ഇതിൻ്റെ രുചിയും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുമല്ലോ. എല്ലാവരും ട്രൈ ചെയ്ത് ഇതിൻ്റെ കമൻറ്റൊക്കെ ഫീഡ്ബാക്കിലൂടെ അറിയിക്കണം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.